രക്തം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാ. ഇതേവരെ ബ്ലഡിന്റെ സർക്കുലേഷനൊരു തടസ്സമില്ല. ആരാണ് ഇതിനെ സംവിധാനിക്കുന്നതാരാ? അവനാ നിന്റെ അത്യുതാരനായ റബ്ബെങ്കിലാണെന്ന് ചോദിക്കട്ടെ. അല്ലാഹു ചെയ്തതെന്ന് ഈ അനുഗ്രഹത്തിന് പകരം അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്നവനാരാളുള്ളത്? അല്ലാഹു 350 പ്രാവശ്യം ഒരു ദിവസം ഇതിനെ കറക്കിക്കൊണ്ട് നടക്കുന്നത് കൊണ്ടല്ലേ നെഞ്ചും തിരിച്ചിട്ട് നീ നടന്നു പോകുന്നത്? പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോ തിരിഞ്ഞു പോകുന്നവന് ആ സമയത്ത് ഈ രക്തത്തിന്റെ സർക്കുലേഷൻ എന്ന് പടച്ചറബ് നിർത്താൻ തീരുമാനിച്ചാ അല്ലാഹു അക്ബർ അല്ലാഹു വരുതെന്ന് വിളിക്കുമ്പോ ആ സമയത്ത് അല്ലാ നീ എനിക്ക് വരുതല്ലാന്ന് പറഞ്ഞ് തിരിച്ചു പോകുമ്പോ പടച്ചറപ്പൊന്ന് നിർത്താൻ തീരുമാനിച്ചാ പിന്നെ മോനെ വകലിന്റെ മജിലിസിൽ നിന്ന് പൊട്ടിക്കരയാണല്ലാതെ നിങ്ങൾക്കറിയുമോ ശരാശരി ഒരു മനുഷ്യന്റെ ശരീരത്തിലെ എല്ലാ നരമ്പുകളും എടുത്തിട്ട് ഈ കോടുവയർ പോലെ പരസ്പരമെന്ന് ചേർത്ത് വെച്ചാ ആ നരമ്പുകൾക്ക് ഏതാണ്ട് 60-72 കിലോമീറ്റർ ദൂരമുണ്ടെന്നാ. 5-10 ഉയരമുള്ള എന്റെ ശരീരത്തിലെ നരമ്പുകളും മുഴുവനും എടുത്തിട്ട് ഒരു കോടുവയർ പോലെ പരസ്പരം ഇങ്ങനെ ചേർത്ത് ചേർത്ത് വെച്ചാ പരസ്പരം ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാ ആ നരമ്പിന് 72 കിലോമീറ്ററിനപ്പുറം ദൂരമുണ്ടാകുമെന്ന് അഹമ്മദ് കബീറിന്റെ ശരീരത്തിലെ നരമ്പുകൾ എടുത്ത് നേരെ വെച്ചിട്ട് അതിന്റെ ഒരറ്റം ഈ സദസ്സിന്റെ ഒരു ഭാഗത്ത് വെച്ചിട്ട് സഹോദരങ്ങളെ അതിന്റെ മറ്റേറ്റം എവിടെയായെത്തുക? 74 കിലോമീറ്റർ അപ്പുറം കോഴിക്കോട് അങ്ങാടിക്കപ്പുറത്തേക്ക് എന്റെ ശരീരത്തിന്റെ നരമ്പിന് നീളമുണ്ടെങ്കിൽ 72 കിലോമീറ്ററോളം നീളമുള്ള നരമ്പുകൾ ഈ ശരീരത്തിന്റെ ഉള്ളിലെ റബ്ബർ ബാൻഡ് ചുറ്റി വെച്ചിരിക്കുന്നത് പോലെ ചുറ്റി വെച്ചിട്ട് ഇതേവരെ ബ്ലഡിന്റെ സർക്കുലേഷനൊരു തടസ്സമില്ല. പൊന്നുപോലെ ഇതിനെ സംവിധാനിക്കുന്നതാരാ? ആരാ നിന്നെ ഇത് ചലിപ്പിക്കുന്നതാരാ? ആ റബ്ബാന ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ്. ഈ പടച്ചറപ്പുതന്ന അനുഗ്രഹങ്ങൾ ഇവിടെ ശരീരത്തിൽ സ്വീകരിച്ചിട്ട് ഞാനെന്ന് ചോദിക്കട്ടെ അഹങ്കാരത്തോട്? ഏത് വാക്കുകൾ പറഞ്ഞാലും ഞാൻ നിർത്തില്ലടാ, ഞാൻ കണ്ണു കുടിക്കുമടാ, ഞാൻ കശാവ് വലിക്കുമടാ. എത്ര എത്ര ആളുകളെ നടത്തുന്ന പണ്ഡിതന്മാരെ പള്ളിയിലെ ഹത്തീബ് പറയട്ടെ, ഞാൻ നന്നാവില്ല, ഞാൻ ആരാന്നറിയോ എന്ന് പറഞ്ഞ് നെഞ്ചു തിരിച്ചു നടക്കുമ്പോ എന്റെ പൊന്നുമോനെ നീ ആരാ? ഇന്ന് വാശി പിടിച്ച് പിന്നീ പ്രസംഗം കേൾക്കുമ്പോ പോലും മൊയ്ലിയാര് പലതും പറയുമെടാ, എന്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്, അതുകൊണ്ട് പോയി ATM ഇട്ടാല് പളവളപ്പിന്റെ പച്ചനോട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ അധികാരത്തിന്റെ മുഷ്കു കണ്ടിട്ട് അല്ലെങ്കിൽ എന്നോട് ചോദിക്കാൻ ആരുമില്ലടാ എന്ന മുഷ്കു കൊണ്ട് അമ്മാനെ അപഹസിച്ചുകൊണ്ട് നടന്നു പോകുന്നവരെ ആര് പറഞ്ഞാലും കല്ലുകുടിയോട് ഞാൻ വിട പറയുകയില്ല. മോശത്തരത്തോട് ഞാൻ വിട പറയുകയില്ല. ആര് പറഞ്ഞാലും ഞാൻ ചീട്ടുകൾ നിർത്തില്ല. ആര് പറഞ്ഞാലും മാനയുടെയും അമ്പാരിയുടെയും അള്ളാന്റെ ഔലിയാക്കളുടെ പേരും പറഞ്ഞ് ഔലിയാക്കളുടെ മക്കബറയുടെ മുമ്പില് ഈ സമുദായത്തിന് മുഖത്ത് കരിവാട് തേച്ച് ആണേ അമ്പാരി ചെണ്ടമേളം നടത്തിയാലും ആരെന്നെ തടഞ്ഞാലും ഞാൻ നിർത്തില്ലടാന്ന് പറഞ്ഞ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വാക് തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് എന്നെ ആരെന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ല. കാരണം അഹമ്മദ് കബീർ പറയുന്നവരാണ് കൊത്തുക്ക് വേണ്ടിയല്ല. ഞാൻ ഓടുമ്പേണ്ട മുക്കത്തിമ നിങ്ങൾ കേട്ടിട്ടില്ലേ? പ്രസംഗം തുടങ്ങുന്നതിന് അഹമ്മദ് കബീർ 3 വട്ടം പറഞ്ഞിട്ടാ ഓടുന്നത്. എന്റെ കാര്യം എന്റെ പടച്ചറപ്പിന്റെ മുമ്പിൽ ഞാൻ എത്തിച്ചടാ. വാഴു തുടങ്ങുന്നതിന് മുമ്പ് ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങളുടെ ഉത്സവത്തിന്റെ ഒരു വരവിലൂടെ നടന്നുപോയി ആ സമയത്തെങ്ങാനും ഈ പെരുന്തല്ലൂർ മസ്ജിദിന്റെ മുമ്പിൽ വെച്ചിട്ട് ഹൈന്ദവരായ സഹോദരങ്ങളെ ഉത്സവത്തിന് വന്ന് അവരെങ്ങാനും അവരുടെ പള്ളിയുടെ മുമ്പിൽ നമ്മുടെ പള്ളിയുടെ മുമ്പിൽ അവരുടെ കതിനാവടി പൊട്ടിച്ച ഒരു പടക്കം പൊട്ടിച്ച അവസ്ഥ എന്താ? ആരടാ ഞങ്ങളുടെ പള്ളിയുടെ മുമ്പിൽ പടക്കം പൊട്ടിക്കാൻ കൂടിയ ബാലമായി ഇറങ്ങി വർഗീയ കലാപങ്ങൾ എത്ര ഉണ്ടായിട്ടുണ്ട്, പക്ഷേ തെറ്റിവെച്ചിട്ടില്ലെന്നല്ലേ ഉള്ളൂ. എത്രയോ നമ്മുടെ സമുദായത്തിന്റെ അംഗങ്ങൾ സ്വന്തം പള്ളിയുടെ മുമ്പിൽ വന്ന് പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ പള്ളിയുടെ മുമ്പിൽ നമ്മുടെ ആളുകളൊക്കെ വടക്കം പൊട്ടിച്ചിട്ടുണ്ട്, എത്ര കതിനാവടി പൊട്ടിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഔലിയാക്കളുടെ മക്കബറയുടെ മുമ്പിൽ ആനയും അമ്പാരിയുമായിട്ട് ചന്തമേളം നടത്തിയിട്ടുണ്ട്. നിസ്കാരം നടത്തുമ്പോ സ്വന്തം സമുദായത്തിന്റെ ആളുകളെ ചെന്ത എന്തേ അത്
നമുക്ക് ഹറാമാകാത്തത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ ആർക്കും സുൽത്താനാവാം, പക്ഷേ പടച്ചുറപ്പിന്റെ പരലോകത്ത് സുൽത്താനാകണമെങ്കിൽ അതെല്ലാവർക്കും കഴിയില്ല. ഈ സമയത്ത് ഇവനങ്ങൾ മാർക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രിയിൽ പോയി കിടക്കുമെന്നിന്റെ അവസ്ഥ എന്താ? നീ എത്ര വലിയവനാണെങ്കിലും നിന്റെ സെറിബ്രല്ലത്തിന്റെ വലതു ഭാഗത്ത് 4 ഗ്രാം മാത്രം തൂക്കമുള്ള ഒരു ഉണക്കമന്ത്രിയുടെ വലിപ്പമുള്ള ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ഒരു അവയവമുണ്ട്. 4 ഗ്രാം തൂക്കമുള്ള ഒരു ഉണക്കമന്ത്രിയുടെ വലിപ്പമുള്ള ഹൈപ്പോതലാമസ് ആണ് ശരീരത്തിന്റെ റിമോട്ട് കൺട്രോൾ. ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞ ഉറങ്ങാൻ കിടന്ന രാവിലെ അവനെ ഉറക്കമെഴുന്നേക്കുന്നത് ഹൈപ്പോതലാമസാണ്, അവനോട് എഴുന്നേക്കാൻ പറയുന്നത് ഹൈപ്പോതലാമസാ. 4 ഗ്രാം തൂക്കമുള്ള ഹൈപ്പോതലാമസ് ഒന്ന് നിശ്ചലമായ പൊന്നുമോനെ, നാളെ രാവിലെ നീ കണ്ണു തുറക്കില്ല. ആ സമയത്ത് നിന്റെ ശരീരത്തിന്റെ ഉള്ളിൽ പടച്ചറപ്പ് സെറിബ്രല്ലത്തിന്റെ വലത്തെ ഭാഗത്ത് വച്ച ഒരു ഉണക്കമന്ത്രിയുടെ വലിപ്പമില്ലാത്തൊരു അവയവൊന്ന് നിശ്ചലമായ മതി. നാളെ നീ പള്ളിയിലെ കവറ് കാട്ടിൽ മരന്ന് കിടക്കുന്നവരാ. നാളെ നീ വലിയ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് പറഞ്ഞു. നീ വലിയ കൊട്ടും പറവയും നടക്കുന്നവന്റെ പ്രസിഡന്റാണ് പറഞ്ഞു. നാളെ മരിച്ചു കിടക്കുമ്പോ ആളുകൾ ഉണ്ട് പോയി നാളെ റീറ്റ് വെച്ചാ അത് നാളെ നിന്റെ സ്വർഗത്തിലേക്കുള്ള വഴിയാവുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ചെറുപ്പക്കാരെ, സഹോദരങ്ങളാണ് എത്രയോ യുവാക്കളാണ് ഉസ്താടെ ഞങ്ങൾ കാറ് പിടിച്ചിട്ട് വന്നതെന്താ? ഞങ്ങൾ കല്ലു കുടിച്ചിരുന്നവരായിരുന്നു, കല്ലാദിത്തവരായിരുന്നു. ഉസ്താടിന്റെ വലത് കേട്ടതോടുകൂടി മൂർത്തി ഉസ്താടെ എന്ന് പറഞ്ഞ് എത്രയോ സ്ഥലങ്ങളിൽ കാറ് മോടിച്ചു വരുന്ന ചെറുപ്പക്കാർ ഇവിടെയുണ്ട്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, അള്ള കൈക്കരുത്ത് തന്നിട്, അള്ള ആയുസ് തന്നിട്, അള്ള ഈ അനുഗ്രഹം ചെയ്ത് തന്നതെന്നിനാ? ഈ ആയുസ് കൊണ്ട് പടച്ചുറപ്പിന്റെ സ്വർഗം മേടിച്ചിട്ട് തിരിച്ചു പോണത്, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ വഴിയിലേക്ക് നടക്കാൻ കഴിയണം. വല്ലതീനാമനൂമാ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവേ, ഏത് സമയത്ത് നീ തിരിച്ചു പിടിക്കുന്ന ആയുസാ? ഏത് സമയത്ത് നീ തിരിച്ചു പിടിക്കുന്ന ആയുസാ? ഏത് സമയത്ത് നീ തിരിച്ചു പിടിക്കുന്ന ജീവിതമാണ് തമ്പുരാട്? നീ തന്ന ആയുസ് കൊണ്ട് നിന്റെ സ്വർഗം എനിക്ക് പിടിച്ചു വാങ്ങിക്കണമെന്ന് പറയാൻ കഴിയുന്ന ഏറ്റവും ഉണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അനുഗ്രഹത്തിനൊക്കെ നമുക്ക് പടച്ചറബിനോട് പ്രതിഫലം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആരോഗ്യം എന്തിനാ? ഞാൻ ചോദിക്കട്ടെ സഹോദരങ്ങളെ, ഹൈന്ദവ സഹോദരങ്ങളുടെ ഘോഷയാത്ര മുമ്പിൽ കൂടെ പോയ പള്ളിയുടെ മുമ്പിൽ ഒരു പടക്കം പൊട്ടിച്ച എന്താ അവിടുത്തെ അവസ്ഥ? അത് ഹൈന്ദവ സഹോദരങ്ങൾ പൊട്ടിക്കാൻ പാടില്ല, അത് വേറെ കാര്യം. നമ്മൾ നബിദിനാലി പോകുമ്പോൾ ഹിന്ദുക്കളുടെ അമ്പലത്തിന്റെ അവിടെ പോയിട്ട് നമ്മൾ അതിനെ അവിടെ പൊട്ടിക്കേണ്ട കാര്യമില്ല. ഉണ്ട്, അത് കാണുമ്പോൾ നമുക്ക് അത് വേണ്ട, അത് വേണ്ട. അവർ വരുമ്പോ ഇങ്ങനെ ആരാധനാലയങ്ങൾ ഏതാണെങ്കിലും അത് അവരവരുടെ സമൂഹത്തെ സംബന്ധിച്ചോളം പവിത്രമുണ്ട്. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ ആളുകൾ നടത്തിയ വല്ല കുഴപ്പമുണ്ടോ? ഉണ്ടോ? എന്താ ഉണ്ടാകുന്നത്? എന്താ ഉണ്ടാ? അവനവന്റെ ആളുകള് ഔലിയാക്കളുടെ പേരും പറഞ്ഞ് പള്ളിയിൽ ജുമാ നടക്കുമ്പോ എത്രയോ സ്ഥലത്ത് കതിരാവിടെ പൊട്ടിച്ചിട്ട് നേർച്ച നടത്തുന്നുണ്ട്, നമുക്ക് പ്രശ്നമില്ല. ഉണ്ടോ? എന്താ എന്നെ വെടിവെച്ചോല്ലാൻ തീരുമാനിച്ച? എന്താ ഇങ്ങനെ നിൽക്കണേ? വിവേകം വേണം സഹോദരങ്ങളെ. അധർമ്മം അധർമ്മമാണെങ്കിൽ അത് ആരുടെ മുഖത്ത് നോക്കി പറയുന്ന ആരെയും ഭയക്കേണ്ട കാര്യമില്ല. അത് ഏത് ഉറൂസാണെങ്കിലും ശരി, ഏതാണ്ട് നേർച്ചയാണെങ്കിലും ശരി, അത് നടത്തേണ്ടതുപോലെ മഹാമാരി കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ഉസ്താദന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാത്തത് ഈ ദീനിന് ഏറ്റവും വലിയ കളങ്കമുണ്ടാകും. ഇത് അപകടമാണ്, ഇത് അപകടമാണ്. ഇൻഷാല്ലാ ഈ വിഷയം തന്നെ ഞാൻ ചാവക്കാട് February 25-26 ചാവക്കാട് ടൗണിൽ വെച്ച് പ്രസംഗിക്കുന്നുണ്ട്. ജീർണതകൾക്കെതിരെ ജിഹാദ്, ഒരു ജിഹാദ് ഇൻഷാല്ലാ അവിടെ ഉണ്ടാവും. 25-26 ചാവക്കാട് ടൗണിൽ, ഏതാണ്ട് അമ്മാതിരി സർവ്വസാധനങ്ങളൊക്കെ ഉള്ളത് ഈ പ്രദേശത്താണ്. അമ്മാതിരി ഉള്ളതൊക്കെ അവനവന്റെ ആണ്ട് നിറച്ച അവനവൻ തന്നെ നടത്തുന്ന കാലമാണ്. അവനവന്റെ ആണ്ട് നിറച്ച അവനവൻ തന്നെ നടത്തുന്നു. എടി, ഇത് ആരുടെ ആണ്ട് നിറച്ച? എന്റെ ആണ്ട് നിറച്ച. അവനാരാ? അൽഹംദുലില്ലാ, കഴിഞ്ഞിട്ടുണ്ട്, ഇൻഷാല്ലാ സംസാരിക്കാം. അള്ള ഏതായാലും ഒരു ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് എത്ര ചെറുപ്പക്കാർ ഈ കൂട്ടത്തിലോട്, ഉസ്താദെ കള്ളു കുടിച്ച് കഞ്ചാവ് മരിച്ചത് വിറ്റ് ഞങ്ങൾ നടന്നതാ, ഉസ്താദിന്റെ വാതിൽ കെട്ടിട്ട് ഞങ്ങൾ ഇവിടെ കേൾക്കാൻ ഒരു കാറിൽ പുറകെ വരുന്ന എത്ര എത്ര ആളുകളുണ്ട് ഈ സദസ്സിലുണ്ട്. അള്ളാഹു അവർക്കത് നിലനിർത്തി കൊടുക്കട്ടെ, അള്ളാഹു അവർക്കത് നിലനിർത്തി കൊടുക്കട്ടെ. ഈ വാതിലിന്റെ സദസ്സ് വെറുതെ വായുത്താരി മാത്രമല്ല, അള്ളാഹു ഇതുകൊണ്ട് ധാരാളം അനുഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അള്ളാഹു നിലയത്തി തരട്ടെ. ഞാൻ മിനിങ്ങാന്ന് എറണാകുളം ജില്ലയിൽ ഒരു സ്ഥലത്താണ് പ്രസംഗിച്ചത്, പേര് ഞാൻ പറയണില്ല. എറണാകുളം ജില്ലയിൽ 36 വർഷമായിട്ട് അവിടെ ഒരാണ്ട് നിറച്ചടക്കുന്നത്. പള്ളിയിലടക്കപ്പെട്ട വലിയ ഒന്നുമല്ല,
ആണ്ട് നേർച്ചയ്ക്ക് കൊടിയെടുക്കണ ആരാന്നറിയോ? ആ നാട്ടിലെ ഏറ്റവും വലിയ കള്ളുകൂടി ഞാൻ കൊടിയെടുത്തു കൊടുക്കും. ആണ്ട് നേർച്ചയ്ക്ക് കൊടിയെടുത്തു കൊടുക്കണ ആരാ? ആ നാട്ടിലെ ഏറ്റവും വലിയ കുടിയനാണ് ഏറ്റവും പ്രധാനപ്പെട്ട പതാക എടുത്തു കൊടുക്കുക. 36 വർഷമായിട്ട് നടക്കുന്നുണ്ട്. ആ നാട്ടിലെ ആലിമീങ്ങൾ മുഴുവനെ കിണഞ്ഞു പരിശ്രമിച്ചു, ഇവരൊടുങ്ങാൻ തയ്യാറായില്ല. കാരണം കുറെ ചെറുപ്പക്കാരുണ്ട് കൂടെ. അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷം ഈ പാവപ്പെട്ടവന്റെ ഭാഗത്ത് 2 ദിവസം അവിടെ വെച്ചു. ആരെന്നറിയാവോ? ആരാ? ഈ ആണ്ട് നേർച്ച നടത്തണവർ. ഞാൻ പറഞ്ഞു ഇൻഷാല്ലാ വരാന്ന്. ഒരു ഡേറ്റ് കൊടുത്തു പോയി. 2 ദിവസം അൽഹംദുലില്ലാ പ്രസംഗിച്ചു. 2-ാമത്തെ ദിവസം ആ സംഘാടകർ ചെറുപ്പക്കാർ പറഞ്ഞു, ഉഷാദെ ഞങ്ങൾ ഈ സംഘാടക സമിതിയിൽ നിന്ന് പിൻവാറി, ഞങ്ങളില്ല ഇതിൽ. എന്നിട്ടും ഞാൻ അവിടെ വെച്ച് പെണ്ണുങ്ങളോട് പറഞ്ഞു, അതിന് നിങ്ങൾ പോകരു. തനെ എൻ്റെ പൊന്നു സഹോദരിമാരെ, അള്ളാനെ പേടിയുണ്ടെ, മാന്യമായിട്ടും മരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ പേക്കൂത്തിന് നിങ്ങൾ പോകരുത്. ഞാൻ എൻ്റെ സഹോദരിമാരോട് പ്രത്യേകിച്ച് പറയും, നിങ്ങൾക്ക് മാന്യമായിട്ട് മരിക്കണമെന്നുണ്ടെങ്കിൽ, മാന്യമായിട്ട് കവറിൻ്റെ അടിയിൽ കിടക്കണമെങ്കിൽ ഈ പേക്കൂത്ത് നിങ്ങൾ നിസ്സഹകരിക്കും. ഈ പെണ്ണാണ് ഇതിനെ വലുതാക്കുക. ഏതാണ്ട് നേർച്ചയും വലുതാക്കുന്നാരാ? പെണ്ണാണ്. പെണ്ണ് പോയാലേ നടക്കും. കച്ചവടക്കാരൻ്റെ കച്ചവടം കണ്ടു പെണ്ണ് പോകണം. എൻ്റെ പൊന്ന് സഹോദരി കബീർ ഉസ്താദിനോട് സ്നേഹമുണ്ടെങ്കിൽ മനസ്സിൽ വെച്ചൊരു തീരുമാനം എടുക്കണം. ഈ കൊട്ടും കൊരവയും ഈ ഗാനമേളയും ഈ ആഭാസവും നടക്കുന്നതിന് ഞങ്ങൾ പോവില്ല എന്ന് തീരുമാനം എടുക്കുക. എന്നെ ഇനി വന്നിട്ട് വിളിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. അതായത് അള്ളഹാനോട് എനിക്ക് പറയാമല്ലോ പടച്ചോനെ, നിന്റെ അടിമകൾ മുമ്പിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്, സ്വർഗം വേണോ? അത് തന്നെയാണ് നമ്മൾ പറയുക. ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോകും, ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവിടെയും പോകും. അവിടെ പോകുമ്പോൾ തലയിലും തുണിയില്ല, തുണിയേ ഇല്ല, പൈസ ചിരിക്കും. അതില്ല. എന്റെ പൊന്ന് വാതിലിന് വരുമ്പോ ഒരു പ്രത്യേക ഡ്രസ്സ് തന്നെയുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിലെതിരെ ജിഹാദ് വിളിക്കണം. അതിനുവേണ്ടി നിങ്ങളാവണം. ഇപ്രാവശ്യം അവിടെ വാതിൽ വെച്ചു. 2 ദിവസത്തെ വാതിൽ കഴിഞ്ഞു. ആദ്യത്തെ ദിവസം അന്ന് വാശിക്ക് നടത്തിയ കുറെ ആളുകൾ, പക്ഷെ ആ നാട്ടിലെ സ്ത്രീകളും ചെറുപ്പക്കാരും അതിനെ നിസ്സഹകരിച്ചു. ആള് നാലിലൊന്നായി കുറഞ്ഞു. ആ ചെറുപ്പക്കാർ ആണ്ട് നേർച്ച നടക്കുന്നിടത്തേക്ക് അവിടുത്തെ ചെറുപ്പക്കാർ, അന്ന് വരെ സംഘാടക സമിതി അംഗങ്ങളായിരുന്നു, വാതിൽ കേട്ടിട്ട് മാറി. അവരങ്ങോട്ട് മാർച്ച് നടത്തി. മറുവിഭാഗം വാശിയോടെ നടത്തി. പലിശക്കാരൻ ആരാ സഹായിക്കണേ? ആ ആണ്ട് നേർച്ചയ്ക്ക് ആളുകൾ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, 1,00,000 രൂപ ഞങ്ങൾ തരാന്ന് പറഞ്ഞു. ആര്? മുത്തൂറ്റ്. ആര്? മുത്തൂറ്റ്. മുത്തൂറ്റ് മുത്തൂറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ മൊത്തം ഊറ്റി എടുക്കാന്ന്. ആ സാധനം എന്ത് പറഞ്ഞു? 1,00,000 രൂപ അവര് വാഗ്ദാനം ചെയ്ത് ആണ്ട് നേർച്ചയ്ക്ക് കാര്യമായിട്ട് നടത്തി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഒരു നേർച്ചയെ കുറിച്ചും പറയില്ല. ഏത് ഔലിയാടെ പേരിലാണെങ്കിലും നടത്തപ്പെടുന്നത് ഇങ്ങനെയാണോ ഹറാമാണ്. ആരേതാണ് ഏത് കൊമ്പത്താണെങ്കിലും ശരി, ആരുടെ പേരിലാണെങ്കിലും ശരി, നടത്തുന്നത് ആരാണെങ്കിലും ശരി, അള്ളാഹുവിന്റെ റസൂലെ ഹറാമാക്കിയൊരു കാര്യം അവിടെ ഉണ്ടെങ്കിൽ തീർച്ച അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് ആരുടെ പേരിലാണെങ്കിലും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, എന്താ അവസ്ഥ? നമ്മുടെ പണ്ഡിതന്മാർ അതിനെതിരെ കാര്യമായി സംസാരിക്കുന്നു. അള്ളാഹു അവർക്ക് ആരോഗ്യത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 300 രൂപ കൊടുത്തു. ഇപ്രാവശ്യം 2-ാമത്തെ ദിവസം ഇനിങ്ങാന്ന് വാതിൽ കഴിഞ്ഞു. ആദ്യത്തെ വാതിൽ കഴിഞ്ഞു. ഞാൻ കാര്യമായിട്ട് പറഞ്ഞു. പിറ്റേ ദിവസം ജനറൽ ബോഡി വിളിച്ചു, മഹല്ല് കമ്മിറ്റി. അവിടെ വെച്ച് തീരുമാനിച്ചു 35 വർഷത്തെ ആണ്ട് നേർച്ചയ്ക്ക് പരിസമാപ്തി. ഇൻഷാല്ലാ ഇപ്രാവശ്യം എല്ലാ ഗാനമേളയും ക്യാൻസൽ ചെയ്തു. 2 ദിവസം വാതിൽ, 3-ാമത്തെ ദിവസം സലാത്ത് ദുആ, ആണ്ട് നേർച്ച സമാപിക്കും. അൽഹംദുലില്ലാ, 36 വർഷത്തെ ആണ്ട് നേർച്ചയ്ക്ക് സമാപിക്കും. ഒരായുസിലേതായാലും 2 ദിവസത്തെ വന്നുകൊണ്ട് ഇത്രയൊക്കെ നേടാൻ പറ്റിയില്ല. അതൊക്കെ മതി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇൻഷാല്ലാ ചാവക്കാട് 25-26 ജീർണതകൾക്കെതിരെ ജിഹാദ്. 2 വിഷയമാണ് ഞാൻ ആ വിഷയത്തിൽ പറയുക. 1, ആദ്യത്തെ ദിവസം ഈ ജീർണത, ഏത് ജീർണത? ഈ അക്ബറയുമായി ഇല്ലാത്തടവുമായി ബീച്ച് ഫെസ്റ്റിവല്, ഗാനമേള, പേക്കൂത്ത്, അന്നത്തെ ദിവസം ഇൻഷാല്ലാ ആദ്യ ദിവസം അതായിരിക്കും. 2-ാമത്തെ ദിവസം കല്യാണത്തിന്റെ ആർഭാട്, കല്യാണത്തിന്റെ ജീർണത. 2 ജീർണതയും ഇൻഷാല്ലാ ആ ഒരു വിഷയം, ജീർണതകൾക്കെതിരെ ജിഹാദ് കൊടുത്തിട്ടുണ്ട്. 25-26 ചാവക്കാട് ടൗണിൽ. എല്ലാരും പറഞ്ഞ കേട്ട, എല്ലാരും വരൂല്ലേ? അവനവനെ തുടങ്ങ കാര്യം പറയുമ്പോ അതല്ലേ കേക്കേണ്ടത്? അവനവനെ പടച്ചോനെ, എന്റെ വീട്ടിലെ കല്യാണം അങ്ങനെ ഉസ്താദ്? എങ്ങനെയാണ് കല്യാണം കഴിക്കേണ്ടത്? വിവാഹ സദസ് എങ്ങനെയായിരിക്കണം? ഞാൻ കുറെ നാളുകൊണ്ട് പറയണമെന്ന് വിചാരിച്ചൊരു വിഷയമാണ്.
വിവാഹ സദസ്സ് ഇന്നേവരെ കല്യാണം എങ്ങനെയാ നടത്തേണ്ടത് നമുക്ക് അറിഞ്ഞുകൂടാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തന്നൊരു യഥാർത്ഥ വിവാഹ സദസ്സ് എവിടെയാ? കല്യാണ ആലോചന മുതൽ ഇൻഷാ അല്ലാ കല്യാണം കഴിഞ്ഞ് പിന്നെന്തുവാ? കല്യാണം കഴിഞ്ഞ പിന്നെന്താ ഇവിടുത്തെ ആചാരങ്ങൾ? ഒന്നുമില്ലേ? സൽക്കാരം അത് കഴിഞ്ഞ് അടുക്കള കാണല, അടുക്കള കാണല്, പിന്നെ ബാത്റൂം കാണല്, ഒമ്പതാം മാസത്തിൽ പള്ള കാണല്, പിന്നെന്താ പിന്നെന്തൊക്കെ കാണണമെന്ന് അല്ലാഹു അലം. എട്ടാം മാസത്തിൽ എട്ട് പലഹാരം, ഒമ്പതാം മാസത്തിൽ ഒമ്പത് പലഹാരം, ഒരു പലഹാരത്തിൽ ഒന്ന് പറഞ്ഞാൽ തലാക്ക് തീർന്നു. എന്താ നിങ്ങൾ ചിരിക്കണ? എന്താ എത്ര കല്യാണത്തിന് തലാക്ക് വന്നതിന്റെ കാരണം എന്താ? കൊണ്ടുവന്ന പലഹാരം കുറഞ്ഞു പോയതാ? അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അല്ലാഹു ഈ അനുഗ്രഹങ്ങൾ തന്നാൽ അനുഗ്രഹത്തിന് എന്തിനു വേണ്ടിയാ? അല്ലാഹു ആരോഗ്യം തന്നതിനെന്ത് വേണ്ടിയാ? യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ, നമ്മൾ ചിന്തിച്ചിരിക്കുന്നത് നമ്മുടെ വിഷയത്തിലോട്ട് കടന്നു വരട്ടെ. അള്ളാഹുവേ ഞാൻ നിസ്കരിക്കുന്നുണ്ട് പക്ഷെ എനിക്ക് സ്വർഗം കിട്ടൂന്ന, നിസ്കാരത്തിന് പകരം സ്വർഗം കിട്ടൂ? കിട്ടൂലാന്ന് തീരുമാനിക്കണ്ട, അള്ളാഹുവെ തരണേന്ന് ദുആ ചെയ്യും. പക്ഷെ അതുകൊണ്ട് കിട്ടണമെങ്കിൽ നമ്മുടെ നിസ്കാരം അള്ളാഹു നമുക്ക് നൽകി ഒരൊറ്റ അനുഗ്രഹത്തിന് പകരം വെക്കാൻ പറ്റൂലല്ലോ. പറ്റൂ? നമ്മുടെ നിസ്കാരം തന്നെ എങ്ങനെയാ? കൈ കെട്ടിയാലേ സർവ ബാത്തിരി ഓർമ്മ വരുള്ളൂ. അതേവരെ ഒരു ചിന്ത ഉണ്ടാവൂല. കൈ കെട്ടിക്കഴിഞ്ഞ കൈ കെട്ടിക്കഴിഞ്ഞ പിന്നെ സർവ്വ ആ നിസ്കാരം തന്നെ എത്ര സ്വീകരിക്കപ്പെടുമെന്ന് നമുക്കറിയില്ല. ഇതാ അവസ്ഥയെങ്കിൽ ഇബാദത്തിന് പകരമല്ല, ഞാൻ ഒരൊറ്റ കാര്യം കൂടി പറയാം. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം സഹാബത്തിനോട് പറഞ്ഞു, സഹാബ മാമിന സുലാമ, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇന്നലിൽ ഇൻസാനി തലാ സമയത്തിൻ വസിത്തൂന മഫ്സലാ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 360 ജോയിന്റുകൾ ഉണ്ട്. ആരാ പറയുന്നതെന്നറിയോ? ആമിനിയുടെ മുത്തുമോനൊരു സർവകലാശാലയുടെ ബിരുദം നേടിയിട്ടില്ലാത്ത, ഒരു യൂണിവേഴ്സിറ്റിയുടെ പടിവാതിൽ കണ്ടിട്ടില്ലാത്ത, ഒരു ഭരണകൂടത്തിന്റെ പടിവാതിൽ കണ്ടിട്ടില്ലാത്ത അന്യദീനും ഈ നിരക്ഷരനായ പ്രവാചകന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മനുഷ്യ ശരീരത്തിൽ 360 ജോയിന്റുകൾ ഉണ്ട്. ഓരോ സന്ധികളും നിങ്ങൾ ഉപയോഗിക്കുമ്പോ ആ സന്ധികൾ ഉപയോഗിക്കാൻ അനുഗ്രഹം നിന്ന് അല്ലാഹുക്ക് ശുക്രായി, അല്ലാഹുവിനുള്ള നന്ദിയായി ഓരോ ദിനാറും നിങ്ങളെ സദക്ക ചെയ്യണേണ്ട്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 360 ജോയിന്റ് ഉണ്ട്. എത്ര ജോയിന്റ്? 360. ഓരോ ജോയിന്റുകൾ വർക്ക് ചെയ്യുമ്പോഴും അത് ഉപയോഗിക്കാൻ അവസരം തന്ന അല്ലാഹുക്ക് നന്ദിയായി ഓരോ ദിനാറും നിങ്ങൾ എന്ത് ചെയ്യണം? ഇന്നലെ നൃത്യത്തേക്ക് വീണ്ടും വരിക. ഞാൻ പറഞ്ഞല്ലോ സ്വർഗത്തിലേക്ക് പോകാനുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറയണ്ട അല്ലേ, മറന്ന. പണ്ടൊക്കെ ഒരു ചെവിക്കടെ കയറിയാൽ മറ്റേ ചെവിക്കൂടെ പോകുമെന്ന് പറയുമായിരുന്നു. ഇപ്പൊ ലോകത്തിന് വേഗത കൂടി, വലത്തെ ചെവിക്കടെ കയറിയാൽ ആ ചെവിക്കടെ തന്നെ അങ്ങോട്ട് കളഞ്ഞിപ്പോകും, അപ്പുറത്തോട്ടൊന്നും പോകാനുള്ള സമയമില്ല. ഇന്നലെ പറഞ്ഞ മറന്നോ? സ്വർഗത്തിലേക്കുള്ള രണ്ടാമത്തെ കാര്യമല്ലേ, രണ്ടു ദിവസം നമ്മൾ വകല് കേട്ടാ, കേട്ട് കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു വിഷയം ഞാൻ മനസ്സിലാക്കി എന്ന് പറയാൻ കഴിയും. എനിക്ക് അക്കാര്യത്തിലൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് ഈ ചുമയും 15 ദിവസമായി ഞാൻ പനി പിടിച്ചിട്ട് കിടന്നിട്ട് 10 ദിവസത്തെ സർവ്വ പരിപാടി ക്യാൻസലാക്കി. ഡോക്ടർ പറഞ്ഞു 1 മാസം നിന്നാൽ രോഗമൊക്കെ മാറും, പനി മാറി, ചുമ ഇന്നേ വരെ മാറിയിട്ടില്ല. ഡോക്ടർ പറഞ്ഞു 10 ദിവസം വോയിസ് റെസ്റ്റ് എടുക്ക്, ചുമ ഞാൻ മാറ്റിത്തരാം. അടക്കൂ, 10 ദിവസം വോയിസ് റെസ്റ്റ് എടുത്തപ്പോൾ പനി മാറി, അതോടൊപ്പം തന്നെ 10 പേര് ശത്രുക്കളുമായി. 10 പരിപാടി ക്യാൻസൽ ചെയ്തു, 10 സംഘാടകർ ശത്രുക്കളായി. അല്ലോ, ഈ അടുത്ത് മലപ്പുറം ജില്ല ഒരിടത്ത് പോയി പെട്ട പാടെന്ന് പറയണ്ട, എന്തൊക്കെയാ അവരുണ്ടാക്കിയ കോലാഹലം. പനി പിടിച്ച് കിടന്ന് എന്നോട് പറഞ്ഞു, 10 മിനിറ്റ് ഉസ്താദ് സ്റ്റേജിലൊന്ന് വന്നിരുന്നാൽ മതി. ഞാൻ പനിയായിട്ട് അവിടെ പോയി സ്റ്റേജിരുന്നു, 1 മണിക്കൂർ സംസാരിച്ചു, ബക്കറ്റ് ഊരും തുടങ്ങി. പകുതിയായപ്പോൾ സ്വരം പോയി, ഞാൻ നിർത്തി. ബക്കറ്റ് ഊരും മുടിയിപ്പിക്കാത്തതുകൊണ്ട് പിന്നെ അവർക്ക് ഞാൻ ആരായെന്നറിയോ? ഇപ്പൊ കബീർ വാക്കവി നൗഷാദ് വാക്കവിയൊക്കെ എന്താണെന്നറിയോ? ഒരുമാതിരി ATM കാർഡാ, ഇടുക വലിക്കുക, എങ്ങാനും കാർഡ് ഇടുമ്പോൾ പൈസ